ഒരു വ്യക്തിയോടുള്ള ആദരവ് പുച്ഛമായി മാറാൻ ഒരൊറ്റ പാഴ്വാക്ക് മാത്രം മതിയെന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മുൻ MLA ശബരിനാഥിൻ്റെ ഭാര്യയും IASകാരിയുമായ ദിവ്യ എസ് അയ്യർ. ഇവർ മനോരമ ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിലെ ഒരു ഭാഗം ഒന്ന് കേട്ടു നോക്കാം. മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒരു ബന്ധവും അടുപ്പവും ഒക്കെ എങ്ങനെയാണ്, അതൊന്ന് പങ്കുവയ്ക്കാമോ? എനിക്ക് വളരെയധികം ആരാധന തോന്നിയിട്ടുള്ള ഒരു നേതാവാണ്. ഇത് കേട്ട് ഇവരോട് പുച്ഛമോ സഹതാപമോ തോന്നാത്ത സാമാന്യ ബുദ്ധിയുള്ളവരാരും തന്നെ ഉണ്ടാവില്ല എന്ന് നിസ്സംശയം പറയാം. ഇനി ദിവ്യ എസ് അയ്യരോട് ഒരു ചോദ്യം, എന്ത് കണ്ടിട്ടാണ് താങ്കൾക്ക് ഇത്രയും ആരാധന പിണറായിയോട് തോന്നിയത്? ഒരു തെറ്റും ചെയ്യാത്ത താങ്കളുടെ ഭർത്താവിനെ ഒരു കള്ളക്കേസിന്റെ പേരിൽ തൂക്കിയെടുത്ത് അകത്തിടാൻ പോലീസിന് ഉത്തരവ് കൊടുത്തത് കണ്ടിട്ടാണോ? അതോ അങ്ങയുടെ അമ്മായച്ചനായ ജി കാർത്തികേയൻ നല്ല ഉദ്ദേശത്തോടെ തുടങ്ങിവെച്ച ലാവ്ലിൻ ഇടപാടിനെ 374 കോടിയുടെ നഷ്ടം സംസ്ഥാന ഖജനാവിന് വരുത്തിവെച്ച ഒരു കാട്ടുകൊള്ളയാക്കിയത് കണ്ടിട്ടാണോ? അതോ 1.25 ലക്ഷം കോടിയായിരുന്ന പൊതുകടത്തെ 50 ലക്ഷം കോടിയാക്കി മാറ്റി ഈ നാടിനെ സർവനാശത്തിന്റെ വക്കോളം കൊണ്ടെത്തിച്ചത് കണ്ടിട്ടാണോ? അതോ ഈ സംസ്ഥാനം തന്നെ വിറ്റുതൊലയ്ക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ജനവഞ്ചകനാണെന്ന് സ്വപ്ന സുരേഷ് പലതവണ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കാതെ മുഖ്യമന്ത്രി കസാരയിൽ അമർന്നിരിക്കുന്ന ഇയാളുടെ ഒളിപ്പില്ലായ്മ കണ്ടിട്ടാണോ? അതോ ഇയാളുടെ നെർവുകേടുകൾക്കെതിരെ പ്രതികരിച്ചു പോയതിന്റെ പേരിൽ ജേക്കബ് തോമസ് എന്ന സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ക്രൂരമായി വേട്ടയാടുന്നത് കണ്ടിട്ടാണോ? അതോ സ്വന്തം ജനങ്ങളെപ്പോലും ഭയന്ന് 10-30 വണ്ടികളുടെ എസ്കോട്ടിൽ ചീറിപ്പായുന്നത് കണ്ടിട്ടാണോ? എന്തായാലും ഒന്നേ പറയാനുള്ളൂ, 1% പ്രതിബദ്ധത ഈ നാടിനോടില്ലാതെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പിണറായി എന്ന ജനവഞ്ചകന് സ്തുതി പാടി ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്ന സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രതീകമായ ജി കാർത്തികേയനുകൂടി അപമാനം വരുത്തിവെക്കരുത്. ഇതൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് ഭാര്യയ്ക്ക് പറഞ്ഞുകൊടുക്കണമെന്ന് ശബരിനാഥിനെയും ഓർമ്മിപ്പിക്കുന്നു.